ഡിയർ സ്റ്റുഡൻസ്, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ആർക്ക് വെൽഡിങ്ങിനെ കുറിച്ചാണ്. ആർക്ക് വെൽഡിങ്ങിനെ കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു വെൽഡിങ് രീതിയാണ് ഇത് ഗ്യാസ് വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഗ്യാസ് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ. ഗ്യാസ് വെൽഡിംഗ് ഈസ് എ ഫ്യൂഷൻ വെൽഡിംഗ് പ്രോസസ് ഇൻ വിച്ച് ദ ഹീറ്റ് ഫോർ വെൽഡിംഗ് ഈസ് obtained by the combustion of oxygen and fuel. The gas may be acetylene, hydrogen or propane. ഓക്കെ, നമ്മൾ നേരത്തെ എന്തായിരുന്നു, ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് ഉള്ള വെൽഡിംഗ് രീതിയാണ് ആർക്ക് വെൽഡിംഗ് നമ്മൾ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പോയിന്റ് നോക്കാം, ഗ്യാസ് വെൽഡിംഗ് ഈസ് എ ഫ്യൂഷൻ വെൽഡിംഗ് പ്രോസസ്സ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, ഫ്യൂഷൻ വെൽഡിംഗ് പ്രോസസ്സ് തന്നെയാണ്. ഇതിലെങ്ങനെയാണ് ഹീറ്റ് ഉണ്ടാകുന്നത്? കമ്പസ്റ്റൻ ഓഫ് ഓക്സിജൻ, അസറ്റിലിൻ, അതുപോലെ ഹൈഡ്രജൻ തുടങ്ങിയുള്ള ഗ്യാസിനെ കമ്പസ്റ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, വെൽഡ് ചെയ്യാനുള്ള ഹീറ്റ് ഉണ്ടാകുന്നത്. നമ്മൾ നേരത്തെ എങ്ങനെയായിരുന്നു, ഇലക്ട്രിസിറ്റി പാസ് ചെയ്തിട്ട് ഇലക്ട്രോഡ് ഉരുകിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആർക്ക് ഉണ്ടായിരുന്നത്. ഇതിലെങ്ങനെയാ വെച്ചാൽ ഓക്സിജൻ, അതുപോലെ അസിറ്റിലിന്, ഹൈഡ്രജൻ തുടങ്ങിയിട്ടുള്ള ഗ്യാസിനെ കമ്പോസ്റ്റൈൻ ചെയ്തിട്ട് കത്തിച്ചതിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, വെൽഡ് ചെയ്യാനുള്ള ഹീറ്റ് നമ്മൾ നേടുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിലും ഒരുപാട് ടൈപ്സ് ഉണ്ട്. നമ്മൾ ആർക്ക് വെൽഡിങ്ങിന് പറഞ്ഞ പോലെ തന്നെ ഗ്യാസ് വെൽഡിങ്ങിൽ എന്തുണ്ട്, പ്രധാനപ്പെട്ട കുറച്ച് ടൈപ്പുകളുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഫസ്റ്റ് പറയുന്നതാണ് ഓക്സി അസിറ്റിലിൻ. ഏതാണ് ഓക്സി അസിറ്റിലിൻ? വളരെ ഇമ്പോർട്ടൻറ്റും ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡുമാണ് ഇത് ഓക്സി അസിറ്റിലിൻ എന്ന് പറയുന്നത്. രണ്ടാമത് പറയുന്നതാണ് എയർ അസിറ്റിലിൻ. രണ്ടാമതാണ് എയർ അസിറ്റിലിൻ ആണ്. മൂന്നാമതുള്ളത് ഓക്സി ഹൈഡ്രജൻ ആണ്. നാലാമതുള്ളത് ഓക്സി ഫ്യൂവലാണ്. ഓക്കെ, അങ്ങനെ നാലെണ്ണമാണ് പറയുന്നത്. ഏതൊക്കെയാണ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓക്സി അസിറ്റിലിൻ, എയർ അസിറ്റിലിൻ, ഓക്സി ഹൈഡ്രജൻ ആൻഡ് ഓക്സി ഫ്യൂവൽ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒന്നെങ്കിൽ ഓക്സിജൻ അല്ലെങ്കിൽ എയർ എന്ന് പറയുന്നത് എന്താണ്, ഒരു കോമൺ ഫാക്ടറാണ്. കാരണം എന്താണ്, നമുക്ക് എന്തൊരു കാര്യം കത്തണം എന്നുണ്ടെങ്കിലും കത്താൻ സഹായിക്കുന്ന ആരാവശ്യമാണ്, അവിടെ ഓക്സിജൻ പറയുന്ന ആൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആവശ്യമാണ്. അത് കാരണമാണ് എന്ത്, ഈ ഓക്സിജൻ എന്നുള്ള വേർഡ് കോമൺ ആയിട്ടുള്ളത്. എയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഓക്സിജൻ പെടും, നൈട്രജൻ പെടും, എല്ലാം പെടും. അതുകൊണ്ടാണ് അതിനെ എയർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു കോമൺ ഫാക്ടറാണ് ആര്, ഓക്സിജൻ എന്നുള്ളത്. ഇവിടെ എയർ എന്നുള്ള ഉദ്ദേശിച്ചത് അതിൽ ഓക്സിജൻ ഇല്ല എന്നല്ല, എയറിൽ എന്തുണ്ടായിരിക്കും, നോർമലി ഓക്സിജൻ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണാം, ഒരു ചിത്രം അവിടെ കാണാൻ പറ്റും. ഈ ചിത്രം നമ്മൾ വരയ്ക്കേണ്ട ചിത്രമാണ്. ഇതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ ഞാൻ അയച്ചുതരാം. ഈ ചിത്രം എന്തായാലും വരച്ചെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ വർക്ക്ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ രണ്ട് സിലിണ്ടർ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ബ്ലാക്ക് കളറിലും ഒരു ബ്രൗൺ കളറിൽ ഒരു സിലിണ്ടറൊക്കെ ഇരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതെന്താണ്, ഓക്സി അസിറ്റിലിൻ വെൽഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഓക്സി അസിറ്റിലിൻ വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ. വെൻ എ കോമ്പിനേഷൻ ഓഫ് ഓക്സിജൻ ആൻഡ് അസിറ്റിലിൻ ഈസ് യൂസ്ഡ് ഇൻ കറക്റ്റ് പ്രപ്പോർഷൻസ് ടു പ്രൊഡ്യൂസ് ആൻ ഇൻറ്റൻസ് ഗ്യാസ് ഫ്ലെയിം, ദ പ്രോസസ് ഈസ് നോൺ ആസ് ഓക്സി അസിറ്റിലിൻ വെൽഡിംഗ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് ആണ് ഓക്സി അസിറ്റിലിൻ വെൽഡിങ്ങിനെ കുറിച്ചിട്ട്. വെൻ എ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കൂടിച്ചേരലാണ് അല്ലേ, ഓക്സിജൻ ആൻഡ് അസിറ്റിലിൻ, ഓക്സിജനും അസിറ്റിലും കൂടിച്ചേരാണ്. എങ്ങനെയാണ് കൂടിച്ചേരുന്നത്? യൂസ്ഡ് ഇൻ കറക്റ്റ് പ്രൊപ്പോർഷൻ. അതിനൊരു കൃത്യമായിട്ടുള്ള പ്രൊപ്പോർഷൻ ഉണ്ട്. നമുക്ക് തോന്നിയ അളവിൽ ഓക്സിജനും അസിറ്റിലും കൂടി മിക്സ് ചെയ്തിട്ടല്ല എന്ത് ചെയ്യുന്നത്, ഓക്സി അസിറ്റിലിൻ വെൽഡിങ് നടത്തുന്നത്. അതിന് കൃത്യമായിട്ടുള്ളൊരു എന്തുണ്ട്, പ്രപ്പോർഷൻ ഉണ്ട്. ആ കൃത്യമായിട്ടുള്ള പ്രൊപ്പോർഷനിൽ ഓക്സിജനും അസിറ്റിലിനും കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഗ്യാസ് ഫ്ലെയിം ഉണ്ടാകുന്നത്. നമുക്ക് വെൽഡ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഫ്ലെയിം ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഓക്സിജനും അസിറ്റിലിനും കൃത്യമായ അളവിൽ പ്രപ്പോർഷനിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്. അതിന് പറയുന്ന പേരാണ് ഇത് ഓക്സി അസിറ്റിലിൻ വെൽഡിംഗ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടാങ്ക് കാണാൻ പറ്റും. ഇതിൽ ഹൈറ്റ് കൂടിയിട്ടുള്ളത് ഏതാണ്, ഓക്സിജൻ ആണ്. ഇതിൽ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളത് ഏതായിരിക്കും, അസിറ്റിലിൻ ആണ്. ഓക്കെ, ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രെഡിന് വരെ മാറ്റങ്ങളുണ്ട്. ഓക്സിജൻ്റെ റൈറ്റ് ത്രെഡ് ആണെങ്കിൽ അസിറ്റിലിൻ ചിലപ്പോൾ ലെഫ്റ്റ് ത്രെഡ് ആയിരിക്കും. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നോസിലാണ്, ഈ ഒരു റൗണ്ട് ചെയ്തിട്ടുള്ളതാണ് നോസിൽ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓക്സിജൻ്റെ ടാങ്കാണ്. ഓക്സിജൻ്റെ ടാങ്കിൽ നിന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റെഗുലേറ്റർ ഉണ്ടായിരിക്കും, അതിൻ്റെ ഫ്ലോവും കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു കൺട്രോൾ ചെയ്യുന്നതിന് റെഗുലേറ്ററും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വയറുകൾ കാണാൻ പറ്റും അല്ലേ. ആ രണ്ട് വയറിനും ഒരു വയറിൽ കൂടെ ഓക്സിജനും ഒരു ട്യൂബിലൂടെ ഓക്സിജനും ഒരു ട്യൂബിലൂടെ എന്ത് ചെയ്യും, അസിറ്റിലും വരും. ഇത് തമ്മിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മിക്സ് ആവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും രണ്ടും കൂടി ഇവിടെ കൂടി ചെയ്യുന്നുണ്ടല്ലേ. നമ്മളിവിടെ റൗണ്ട് ചെയ്തുള്ള ഭാഗത്ത് ഈ ഓക്സിജൻ്റെ ട്യൂബും അസിറ്റിലിൻ്റെ ട്യൂബും എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കൂടി ചേരുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു നോസിൽ, ഇപ്പോൾ ലാസ്റ്റ് റൗണ്ട് ചെയ്തുള്ള ഈ ഒരു ഭാഗമാണ് നോസിൽ. ആ നോസിൽ വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഓക്സിജൻ്റെയും അസിറ്റിലിൻ്റെയും മിശ്രിതം, കൃത്യമായ പ്രപ്പോർഷനിൽ ഉണ്ടായിട്ടുള്ള മിശ്രിതം നമ്മൾ എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒരു ടാങ്കിൽ ഓക്സിജൻ ഉണ്ടായിരിക്കും, ഒരു ടാങ്കിൽ അസിറ്റിൽ ഉണ്ടായിരിക്കും. ഈ രണ്ട് ട്യൂബിലൂടെയും ഓക്സിജനും അസിറ്റിലും വരും. കൃത്യമായ പ്രപ്പോർഷനിൽ മിക്സ് ആയതിനു ശേഷമാണ് നോസിൽ വഴി പുറത്തു പോകുന്നത്. ഓക്കെ,
അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും നോക്കാം. ഗ്യാസ് സിലിണ്ടർ വേണം അല്ലേ, ഗ്യാസ് സിലിണ്ടർ 2 സിലിണ്ടർ വേണം. അതിലൊന്നാണ് ഏത്, ഓക്സിജൻ സിലിണ്ടർ, പിന്നെ ഒന്ന് ഏതാണ്, അസറ്റിലിൻ സിലിണ്ടർ. നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ടും ഒരു പ്രത്യേക പ്രൊപ്പോർഷനിലാണ് എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. അതിൽ ഓക്സിജൻ്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ 125 kg/cm² ആയിരിക്കും. അസറ്റിലിൻ്റെ 16 kg/cm² ആയിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്, ഓക്സിജനും അസറ്റിലിനും ഒരേ പ്രഷറിലല്ല ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ റെഗുലേറ്റർ, നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ് സിലിണ്ടറിലൊക്കെ റെഗുലേറ്റർ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, സിലിണ്ടറിന് മേലെ ഒരു റെഗുലേറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് എന്ത്, ഈ ഓക്സിജൻ്റെയും അസറ്റിലിൻ്റെയും ഇതിലെന്തുണ്ടായിരിക്കും, റെഗുലേറ്റർ ഉണ്ടായിരിക്കും. എന്തിനാണ് റെഗുലേറ്റർ കൊടുക്കുന്നത്, വർക്കിംഗ് പ്രഷർ ഓഫ് ഓക്സിജൻ 1 kg/cm² ആണ്. അതായത് വർക്കിംഗ് പ്രഷർ ഉണ്ടായിരിക്കും, ഓക്സിജൻ ആണെങ്കിലും അതുപോലെ തന്നെ അസറ്റിലിൻ ആണെങ്കിലും വർക്കിംഗ് പ്രഷർ ഉണ്ടായിരിക്കും. അത് റെഗുലേറ്റ് ചെയ്യുന്നതിനും അത് കൺട്രോൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് റെഗുലേറ്റർ കൊടുക്കുന്നത്. പിന്നെ പ്രഷർ ഗേജസ് ഉണ്ടായിരിക്കും, പ്രഷർ അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രഷർ ഗേജസ് കൊടുക്കുന്നത്. ഹോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്യൂബ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഹോസ് നേരത്തെ മാറി പറഞ്ഞതാണ്, ഹോസ് എന്നാണ് നമ്മൾ അതിന് പറയുക. നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഗ്യാസ് സിലിണ്ടർ എന്നുള്ളൊരു ഹോസ് പോയിട്ട് ആ ഒരു സ്റ്റൗവിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ, അതിനാണ് ആ ഹോസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഗ്യാസിനെ കണക്ട് ചെയ്താൽ മതി, വീട്ടിലെ ഗ്യാസിനെ കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മനസ്സിലാവും. പിന്നെ വരുന്നതാണ് വെൽഡിംഗ് ടോർച്ച്. നമ്മൾ നേരത്തെ നോസിൽ എന്ന് പറഞ്ഞതാണ് വെൽഡിംഗ് ടോർച്ച്. ഇപ്പോൾ നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വരുന്നത്, ഒരു ബർണർ വഴിയാണ് വരുന്നത് അല്ലേ. പിന്നെ ചെക്ക് വാൽവ് ഉണ്ടായിരിക്കും, ചെക്ക് വാൽവ് എന്നുള്ളതും പിന്നെ ഒരു നോൺ റിട്ടേൺ വാൽവും. ചെക്ക് വാൽവ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, അങ്ങനെ പഠിച്ചാൽ മതി. ഓക്കെ, ഇതാണ് എന്ത്, ഒരു ഗ്യാസ് വെൽഡിങ്ങിൻ്റെ പ്രധാനപ്പെട്ട എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ നിങ്ങളിതൊന്നും കൂടി നോക്കുക, വായിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്ക് വെൽഡിങ്ങിനുള്ള പോലെ തന്നെ എന്തുണ്ട്, ഗ്യാസ് വെൽഡിങ്ങിന് ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് നോക്കാം. ഫസ്റ്റ് അഡ്വാൻറ്റേജസ് ആണ് പോർട്ടബിൾ ആൻഡ് മോസ്റ്റ് വേഴ്സറ്റൈൽ പ്രോസസ്സ്. പോർട്ടബിൾ ആണ് അല്ലേ. എന്താണ് പോർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ ഗ്യാസ് വെൽഡിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ട് നടന്നിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഒരുപാട് സ്ഥലത്ത് ഗ്യാസ് കട്ടിങ്ങും ഗ്യാസ് വെൽഡിങ്ങും ഒക്കെ നടത്തുന്നത്. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോർട്ടബിളാണ്, വേഴ്സറ്റൈലാണ്. ഇപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്തും ഈ ഓക്സിജൻ അസറ്റിലും ഗ്യാസ് കട്ടിങ്ങിനും ഇതേ ഒരു മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. പിന്നീട് രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ബെറ്റർ കൺട്രോൾ ഓവർ ദ ടെമ്പറേച്ചറിൽ എന്തുണ്ടായിരിക്കും, നമുക്കൊരു ബെറ്റർ കൺട്രോൾ ഉണ്ടായിരിക്കും. സൂട്ടബിൾ ടു വെൽഡ് ഡിസിമിലർ മാറ്റർ. ഒരുപോലെയല്ല, അത് ഡിസിമിലർ എന്ന് ഉദ്ദേശിക്കുന്നത് മെറ്റീരിയലിന് എന്തെങ്കിലും കേടുപാടുകളോ വളഞ്ഞതോ എന്ത് ഡിസിമിലർ ആണെങ്കിലും, അതായത് ഒരേപോലത്തെ അല്ലാത്ത മെറ്റീരിയലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്യാസ് വെൽഡിങ് യൂസ് ചെയ്തിട്ട് വെൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലോ കോസ്റ്റ് ആൻഡ് ലോ മെയിൻ്റനൻസ് ആണ്. മെയിൻ്റനൻസ് കുറവാണ് ഗ്യാസ് വെൽഡിങ്ങിന്, കോസ്റ്റും എന്താണ്, വളരെയധികം കുറവാണ്. പിന്നെ എല്ലാം പറഞ്ഞ പോലെ തന്നെ അഡ്വാൻറ്റേജസ് ഉള്ള പോലെ തന്നെ എന്തുണ്ട്, ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. നമുക്ക് ഏതൊക്കെയാണ്, നോട്ട് സൂറ്റബിൾ ഫോർ ഹെവി സെക്ഷൻ. വലിയ വർക്കുകൾക്കൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഗ്യാസ് വെൽഡിങ് യൂസ് ചെയ്യാൻ പറ്റില്ല. ചെറിയ ചെറിയ വർക്കുകൾക്ക് മാത്രമേ ഗ്യാസ് വെൽഡിങ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ലെസ് വർക്കിംഗ് ടെമ്പറേച്ചർ ഓഫ് ഗ്യാസ് ഫ്ലെയിം. കാരണം എന്താണ്, വർക്കിംഗ് ടെമ്പറേച്ചർ, ഗ്യാസ് വെൽഡിങ്ങിൽ ഉണ്ടാകുന്ന വർക്കിംഗ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ കുറവാണ്. അത് കാരണമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ചെറിയ ചെറിയ വർക്കുകൾക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നത്. സ്ലോ റേറ്റ് ഓഫ് ഹീറ്റിങ്ങിൻ്റെ റേറ്റ് എന്താണ്, വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഗ്യാസ് വെൽഡിങ്ങിൻ്റെ ഡിസഡ്വാൻറ്റേജസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിച്ചത് ഗ്യാസ് വെൽഡിംഗ് ആണ്. ഗ്യാസ് വെൽഡിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സിനെ കുറിച്ച് പറഞ്ഞു, ഗ്യാസ് വെൽഡിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഡിസഡ്വാൻറ്റേജസ് പറഞ്ഞു. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പഠിച്ചത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ആർക്ക് വെൽഡിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഗ്യാസ് വെൽഡിങ് പഠിച്ചു. ആർക്ക് വെൽഡിങ് ഗ്യാസ് വെൽഡിങ്ങുമാണ് എന്ത്, വെൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2 രീതി. അതിൽ തന്നെ 4 പ്രത്യേക ടൈപ്പുകളുള്ള ഗ്യാസ് വെൽഡിങ് പറഞ്ഞു. ഓക്സി അസറ്റിലിൻ, ഓക്സി ഹൈഡ്രജൻ, അതുപോലെ തന്നെ എയർ അസറ്റിലിൻ, അങ്ങനെ ഒരുപാട് രീതികളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഓക്കെ, താങ്ക് യു.